ഹലോ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപേ തന്നെ ഞാനൊരു കാര്യം പറയാം. നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിനെ പറ്റിയാണ്. അപ്പോൾ നമ്മുടെ ഓൺലൈൻ ക്ലാസ് വരുന്ന 3 ദിവസത്തെ ക്ലാസ്സായിട്ടാണ് കേട്ടോ. അതിൽ നൈറ്റിയും ചുരിദാറുമാണ് ഇപ്പോൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി പേര്, ഒരുപാട് സ്റ്റുഡൻസ് നമുക്ക് നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലിലെ വീഡിയോസ് കണ്ടിട്ട് നമുക്ക് ഒരുപാട് ആളുകൾ നമുക്ക് സ്റ്റുഡൻസായി വന്ന് കുറേ ആളുകൾ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് അവർ ജോയിൻ ചെയ്തിട്ട് അവർ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം അവരുടെ വർക്കൊക്കെ ചെയ്ത് എനിക്ക് വിട്ടു തന്നിട്ടുണ്ട്. ഇൻഷാല്ലാ ഞാൻ അതെല്ലാമായിട്ടുള്ള ഒരു വീഡിയോസ് ഞാൻ ചെയ്യാട്ടോ, സ്റ്റുഡൻസിൻ്റെ വർക്കൊക്കെ ആയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കുക. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യുക. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. 3 ദിവസത്തെ ക്ലാസ്സാണ് വരുന്നത്. അതിൽ നൈറ്റി വരുന്നതും 3 ദിവസത്തെ ക്ലാസ്സാണ്. ചുരിദാർ ആണെന്നുണ്ടെങ്കിൽ അതും 3 ദിവസത്തെ ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെയുള്ള ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ആ നമ്പറിൽ ഒരിക്കലും കോൾ ചെയ്യേണ്ട കേട്ടോ. അപ്പോൾ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഓൺലൈൻ ക്ലാസ്സിനെ പറ്റി പറയാൻ. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ആവുക കേട്ടോ. അപ്പോൾ നമുക്ക്ക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മുടെ ഒരു നൈറ്റി ക്ലോത്ത് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടി നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിന് മാച്ചായിട്ടുള്ള ഒരു യെല്ലോ കളർ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ യെല്ലോ കളറൊക്കെ ഇതുപോലെ മാച്ചായിട്ടുള്ള കളർ എടുക്കുക. എന്നിട്ട് ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് നമുക്ക് നെക്കിൻ്റെ അളവുകളൊക്കെ ഒന്ന് അടയാളപ്പെടുത്താം. ഞാനിവിടെ വീതി എടുക്കുന്നത് 3 ഇഞ്ചാണ്. അതുപോലെ നെക്കിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് 6 ഇഞ്ചായിട്ടാണ് കേട്ടോ. ഞാൻ സാധാരണ ഈ ഒരു അളവിൽ തന്നെയാണ് നെക്ക് സ്റ്റിച്ച് ചെയ്യാറുള്ളത്. ഇതിലും കൂടുതൽ കുറവ് വേണമെന്ന് പറയുന്നവർക്ക് മാത്രമാണ് നെക്ക് കുറച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഒരു സ്ക്വയർ പോലെ നമുക്ക് വരച്ചെടുക്കാം. എന്നിട്ട് ഇത് ഏത് ഷേപ്പിലാണോ നിങ്ങൾക്ക് വേണ്ടത്, ഞാനിവിടെ ഒരു ഷേപ്പ് ചെയ്യുകയാണ് കേട്ടോ. നിങ്ങൾക്ക് റൗണ്ട് ആണെന്നുണ്ടെങ്കിൽ റൗണ്ട് ഷേപ്പിൽ ചെയ്യാവുന്ന കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഷേപ്പിലാട്ടോ നമ്മുടെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പം ഇത് ഞാൻ ഇങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതാ, ഇവിടെ നിന്നും 1 ഇഞ്ച് അടയാളപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ പുറമെ അവിടെ ഒരു 2 ഇഞ്ച്, ആ 2 ഇഞ്ചിൽ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാകും. നമുക്ക് 2 ലൈൻ അവിടെ വേണം. ഇതുപോലെ 2 വിധത്തിൽ നമുക്കൊന്ന് വരച്ചെടുക്കാനുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ടോട്ടൽ 2 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ കൂട്ടുന്നുണ്ട്. ആദ്യം ഒരു ഇഞ്ചിൻ്റെ അവിടെ ഒന്ന് അടയാളപ്പെടുത്തുക. എന്നിട്ട് 2-ാമത്തെ ഇഞ്ചിൻ്റെ അവിടെയും ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ പോയിന്റ് ഇട്ടതൊക്കെ ഉണ്ടല്ലോ, ആ ഭാഗങ്ങളൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. 2 ഭാഗത്തും ഒരുമിച്ച് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. ഇനി ഇവിടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നമുക്കിതാ ഇത്രയും ഭാഗം അവിടെ വെച്ചിട്ട് നമുക്ക് എക്സ്ട്രാ ഉള്ള ഭാഗം ഈ ക്ലോത്തൊക്കെ ഒന്ന് എടുക്കാം. അപ്പം അതിന് മുൻപ് തന്നെ ഇതുപോലെ ഞാനൊരു വർക്ക് ഇവിടെ വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സിസാഗ് പോലെ വരച്ചെടുക്കുകയാണ്. നല്ല കളറിൽ നമ്മൾ ചെയ്തെടുക്കുക കേട്ടോ. നമുക്കൊന്ന് പതിപ്പിച്ച് കൊടുക്കാനുണ്ട്. അത് സെയിം വർക്ക് തന്നെ നമുക്ക് മറ്റേ സൈഡിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ മേലെ കൂടെ ഒന്നുകൂടെ ആ ചോക്കിട്ട് ഒന്നുകൂടെ വരച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ വരച്ചെടുക്കുക കേട്ടോ.
ഇനി ഇതുപോലെ ഒന്നാണ്ട് മറിച്ചിട്ട് ഒന്ന് പതിപ്പിച്ച് കൊടുക്കുക. നമ്മളെ കൈക്കൊണ്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി. എങ്കിൽ തന്നെ അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ അവിടെ പതിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് തെളിയുന്ന രീതിയിലൊന്ന് പതിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഇതിൻ്റെ മുകളിൽ കൂടെ നമുക്കൊന്ന് ചോക്ക് കൊണ്ട് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഫ്രണ്ട് ഭാഗത്തിൻ്റെ ക്ലോത്ത് എടുക്കാം കേട്ടോ. നൈറ്റിയുടെ ക്ലോത്ത് എടുക്കാം. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഒന്ന് സെൻറ്റർ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ആ സെൻറ്റർ ഭാഗം ജസ്റ്റ് ഒരു കത്രികയായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ക്ലോത്തിലേക്ക് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ഈ ക്ലോത്തിലേക്കും ഇതുപോലെ തന്നെ കറക്റ്റ് സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഞാൻ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നമുക്ക് സെൻറ്റർ ഭാഗത്ത് തന്നെ ഇതുപോലെ വെച്ചിട്ട് കറക്റ്റ് വരുന്ന രീതിയിൽ വെക്കുക കേട്ടോ. എന്നിട്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് പറയാം. ഈ സിഗ്സാഗ് ഉണ്ടല്ലോ, അതിൽ കൂടെ മാത്രം സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു വർക്കിൽ കൂടി ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് കാണിക്കാം കേട്ടോ. ഇപ്പോൾ തന്നെ ഞാനിത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാകും, എന്താ ചെറിയ രീതിയിലാണ് നമുക്ക് കറക്റ്റ്. അതേ കളറ് നൂലായതുകൊണ്ട് അറിയാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അതൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം കേട്ടോ. ഈ മുകളിലുള്ള ആ നെക്കിൻ്റെ ഭാഗത്തേക്കുള്ള എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ആദ്യം നമുക്ക് ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കാം കേട്ടോ. ഇനി ഇതാ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ആ സിസ്ഡാഗിൻ്റെ അവിടെ ഉള്ള എക്സ്ട്രാ ഭാഗങ്ങളും ക്ലോത്തുകളുണ്ടല്ലോ, അതും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്യാം. ഇപ്പോൾ ഇത് ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ സെൻറ്ററിൽ വരുന്ന ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ആ സ്റ്റിച്ചിങ്ങിൽ തട്ടാതെ നൂലിൽ തട്ടാതെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ഇപ്പോൾ എല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാട്ടോ ചെയ്യുന്നത്. എന്തെങ്കിലും ഒരു സ്റ്റിക്ക് കൊണ്ട് നമുക്കിതുപോലെ ഒന്ന് ഒന്ന് നന്നായി ഒന്ന് കുത്തിക്കൊടുത്താൽ നമുക്കത് ആ ഒരു എന്താ പറയുക ആ ഒരു ഭാഗം നമുക്ക് നല്ല രീതിയിൽ കിട്ടും കേട്ടോ. ഈ ഒരു ഭാഗം നല്ല രീതിയിൽ കിട്ടും. അപ്പം അങ്ങനെ ഫുള്ളായിട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ പതിപ്പിച്ചടിച്ച് കൊടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് പതിപ്പിച്ചടിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ ഫുള്ളായിട്ട് പതിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഈ ഒരു വർക്കിലാട്ടൊക്കെ വന്നിട്ടുള്ളത്. ഈ നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു ക്യാൻവാസ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ നമുക്ക് നെക്കിൻ്റെ അളവുകളൊക്കെ ഒന്ന് കറക്റ്റായിട്ട് വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ 3 ഇഞ്ച് വീതി നെക്കിൻ്റെ 3 ഇഞ്ച് വീതി അളന്നെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലെങ്ത്ത് 6 വരച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഈ അടിഭാഗത്തും ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു സ്ക്വയറായിട്ട് ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ മുന്നേ ആ യെല്ലോൻ്റെ ക്ലോത്തിൽ ചെയ്ത പോലെ തന്നെ നമ്മുടെ നെക്ക് ഡിസൈൻ ഇതിലേക്കൊന്ന് വരച്ചെടുക്കുക കേട്ടോ. ഇനി വേണ്ടത് ഇവിടെ നിന്ന് നമ്മൾ 2 ഇഞ്ച് 2 2.5 ഇഞ്ചിലൊക്കെ നമുക്ക് അളവെടുക്കാം കേട്ടോ. ആ ഒരു ഭാഗം ചെറുതായിട്ടൊന്ന് ക്യാമറയിൽ മിസ്സായിട്ടുണ്ട്. 2 ഇഞ്ച് തന്നെ നമുക്ക് 2.5 ഇഞ്ച് കേട്ടോ എടുക്കാം കേട്ടോ. അതായത് ഇതുപോലെ
ഒന്ന് ഇതുപോലെ ഡോട്ട് ഇട്ട് കൊടുക്കുക, എന്നിട്ട് അതൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് നമുക്ക് എക്സ്ട്രാ വരുന്ന ഈ ഒരു ക്യാൻവാസിൻ്റെ പീസുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം കേട്ടോ. ഇനി സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഈ ഒരു ഭാഗത്തുള്ള ഭാഗവും നമുക്കൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ചെറിയൊരു ക്യാമറ പ്രശ്നം വന്നതുകൊണ്ടാണ് കേട്ടോ ആ ഭാഗം നമുക്ക് മിസ്സായത്. ഇനി ഇതാ ഇതുപോലെ നമ്മൾ യെല്ലോ ഒരു യെല്ലോ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഇതൊന്ന് അയൺ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അയൺ ചെയ്തെടുക്കാം കേട്ടോ. ഞാനൊന്ന് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഒരു പീസും കൂടി നമ്മൾ യെല്ലോ പീസ് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് ഇതിൻ്റെ ഈ നെക്കിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ഈ സെൻട്രലിൽ വരുന്ന ആ ഒരു പീസിൻ്റെ ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ ഒരു ഭാഗത്ത് കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളൊക്കെ, വേണ്ടാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം കേട്ടോ. അത് ആദ്യം ഈ ഭാഗത്തു നിന്ന് ഒഴിവാക്കിയെടുക്കാം. ഇനി നമുക്ക് ഈ സ്റ്റിച്ചിങ്ങിൽ തട്ടാതെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒരു കാൽ ഇഞ്ച് അവിടെ വെച്ചിട്ട്, ക്ലോത്ത് അവിടെ വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കത് മടക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്, പതിപ്പിച്ചടിക്കാൻ വേണ്ടിയിട്ട് ഇതാ അതുപോലെ ഒരു കട്ടിങ് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. പോലെ മറിച്ചിട്ട് ഇനി ഈ ഒരു മുകൾ ഭാഗം ഉണ്ടല്ലോ നമ്മുടെ നെക്കിൻ്റെ ഈ ഭാഗം, അതൊന്ന് പതിപ്പിച്ച് അടിച്ചു കൊടുക്കുക കേട്ടോ. ഇതാ ഇവിടെ നിന്ന് ഇവിടെ വരെ ഒന്ന് പതിപ്പിച്ച് അടിച്ചു കൊടുക്കാം. ഇത് പതിപ്പിച്ച് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഇതിവിടെ വെച്ചിട്ട് ഇതുപോലെ അടി ബാക്ക് നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ബാക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയല്ല, ഞാൻ ലാസ്റ്റാണ് ചെയ്യുന്നത്. ഇനി വേണ്ടത് നമ്മൾ മുന്നേ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ നമ്മുടെ നെക്കിൻ്റെ ക്ലോത്ത്, ആ ക്ലോത്ത് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം. വേണമെങ്കിൽ ഒന്ന് വരച്ച് കൊടുക്കുക കേട്ടോ, എവിടേക്കാണ് നമുക്ക് വെക്കേണ്ടത് എന്നുള്ളത് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഒരു ഇഞ്ച് അകലത്തിൽ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ വരച്ചെടുക്കുന്നില്ല. ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ആ സിസ്റ്റാഗ് ഉണ്ടല്ലോ അതുപോലെ, അതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അത് ഒരു ഭംഗി കൂടി നമുക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒരു ക്ലോത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിന് മുകളിൽ ഭാഗത്ത് പൈപ്പിംഗ് വരുന്ന രീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഒരു കാൽ ഇഞ്ച് അളവിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തെടുക്കും എടുക്കുന്നുണ്ട്. അതൊരു ക്രോസ് പീസ് ആട്ടോ ആദ്യം എടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് ബാക്ക് ഭാഗവും ഒന്ന് മടക്കിയിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ മടക്കി കൊടുക്കുക, എന്നിട്ട് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു പീസ് ഉണ്ടല്ലോ അതൊന്ന് ഫോൾഡ് ചെയ്തിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഫുള്ളായിട്ട് ഇതുപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ നെക്ക് ഇവിടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ കാണാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിന് മുന്നേ തന്നെ മുന്നേ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻ്റായിട്ട് അറിയിക്കാനും മറക്കരുത്.